Hello dear students, welcome to 4th lecture of Emerging Concepts in Management. This 4th lecture, in this lecture we are going to discuss what is stress management, our stress management strategies, what is workplace stress and causes of workplace stress and symptoms of the workplace stress and stress management techniques. Okay, these are the important contents of this 4th lecture. This lecture is purely related with the stress and the stress management, how to overcome the workplace stress. Okay, let us start. What is the stress? Endana stress. What is the stress? Stress means like a tension. Suppose you're working in an organization and we have the chance, we have a lot of opportunities to get the stress. And what is the stress? Stress is a mental tension caused by demanding, taxing, burdensome circumstances. It's like a mental tension. Stress means you are the mental tension. And what is stress management? Stress management is a wide spectrum. It's a techniques and the therapies, psychotherapies aim to control and person level of stress. And that's a stress management. That's how it's a management technique to controlling you the stress. That is not a stress management. What is the stress? Stress means you are the mental tension caused by demanding, taxing, burden in circumstances. Okay, the team is known as you are the stress and the stress management. Alle nammude samayathu oru baadu mental tensions sambhavikkala possibilities undu. Aa mental tension possibilities niyaana nammal eppozhum stress ennu paraya. Aa stress control cheyyanayittu nammal ettam kool use cheyna psychotherapies allengi ante techniques management il use techniques alla parayna perana, that is stress management techniques. Especially chronic stress namukku sambhavikkam for the purpose of motivating and improving the everyday functioning. Appo stress illadirikkum nammal or employee ne nannayittu motivate cheyyanayittu varum. A stress management consists of making changes to your life if you are in a constant stressful situation, preventing the stress by the practicing self care and the relaxations. Appo namukku normal situation okke stress undavala possibilities undu. ആ സ്ട്രെസ് ഉണ്ടാവുള്ള പോസിബിലിറ്റീസ് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ബാധിച്ചതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഒരു റിലാക്സേഷൻസ് സംഭവിക്കുന്നുള്ളൂ. ആസ് എ ഓർഗനൈസേഷൻ പോയിന്റ് ഓഫ് വ്യൂ, ദ കൺസിസ്റ്റിംഗ് ദ മാനേജിങ് ദ ചേഞ്ച് യുവർ ലൈഫ് ഇഫ് യു ആർ ഇൻ കോൺസ്റ്റന്റ് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ. സോ ദിസ് ടെക്നിക് ഇസ് എ പ്യുവർലി ഫോർ കൺട്രോളിങ് യുവർ ദ സ്ട്രെസ്. ദ ടേം ഇസ് നോൺ ആസ് യുവർ ദ സ്ട്രെസ് മാനേജ്മെന്റ്, ഹൗ ടു ഓവർകം ദ സ്ട്രെസ് ഇൻ യുവർ ഓർഗനൈസേഷൻ. ആൻഡ് ദിസ് ടേം ഇസ് നോൺ ആസ് യുവർ സ്ട്രെസ് മാനേജ്മെന്റ്. And we're discussing what are the important stress management strategy, how to manage your stress. And these are the important five strategies relating with the stress management point of view. Okay, and here the starting with the first one, avoid the unnecessary stress. A good person should try to avoid the unnecessary stress. How to avoid the unnecessary stress? Learn how to say no. Say no. Suppose you can't, you just say no, I can't. So learn how to say no. That is one of the important avoiding unnecessary stress. That's one of the important mantra to avoid the unnecessary stress. And second one is avoid the people who stress you out. Nal oru baadu stress like onna vyaktigal undayirikkam avare avoid ya. So avoid the people who stress you out. Okay, and another one is take the control of your environment. And suppose you working in an organization, nal oru organization work cheyanu ഒരുപാട് ഫാക്ടേഴ്സ് നിങ്ങളെ സ്ട്രെസ്സിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ എൻവയോൺമെന്റ് നിങ്ങൾക്ക് നന്നായി കൺട്രോൾ ചെയ്യാൻ സാധിക്കാൻ ക്യാൻ ബി അവോയ്ഡ് യുവർ ദ അൺനെസറി സ്ട്രെസ്. ആൻഡ് ഹൗ അബൌട്ട് ഹോട്ട് ബട്ടൺ ടോപ്പിക്സ്? ചില ടോപ്പിക്സിലൊന്ന് സംസാരിക്കും നമ്മൾ സ്ട്രെസ് വർദ്ധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ അത്രയും ടോപ്പിക്സിലും പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. സോ അവോയ്ഡിങ് ദ ഹോട്ട് ബട്ടൺ ടോപ്പിക്സ്, ദസ് ആണ് അത്ര ഇമ്പോർട്ടൻറ്റ് മന്ത്ര ഫോർ ദ കൺട്രോളിങ് ദ സ്ട്രെസ്. ലാസ്റ്റ് വൺ ഇസ് പെയർ ഡൗൺ യുവർ ഡു ലിസ്റ്റ്. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്തു പോവുക. പെയർ ഡൗൺ യുവർ ടു ഡു ലിസ്റ്റ്. എന്താണ് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അത് നോട്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പരിധി നിങ്ങൾക്ക് സ്ട്രെസ് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. സോ ദ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്ട്രാറ്റജി ഫോർ ദ അവോയ്ഡ് സ്ട്രെസ് മാനേജ്മെന്റ്, അവോയ്ഡിങ് ദ അൺനെസറി സ്ട്രെസ്. ആൻഡ് ഹൗ ടു അവോയ്ഡ് ദ അൺനെസറി സ്ട്രെസ്? ലേൺ ഹൗ ടു സേ നോ. അവോയ്ഡ് ദ പീപ്പിൾ ഹു സ്ട്രെസ് യു ഔട്ട് ആൻഡ് ടേക്ക് ദ കൺട്രോൾ ഓഫ് യുവർ എൻവയോൺമെന്റ് ആൻഡ് അവോയ്ഡ് ദ ഹോട്ട് ബട്ടൺ ടോപ്പിക്സ് ആൻഡ് പെയർ ഡൗൺ യു ടു ടു ഡു ലിസ്റ്റ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യുക. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദ ഫസ്റ്റ് യു ക്യാൻ അവോയ്ഡ് ദ അൺനെസറി സ്ട്രെസ്.
And another strategy is the alter situations. Situations are altering from here. How to alter situations. And one is express your feeling instead of bottling them up. Adayith ningada feelings la express ningada kaalchapadu manasil vechirikkanu ningal express cheyan shramikka. That is one of the important way, the alter situation. Express your feeling instead of the bottling them up. And be will to compromise cheyana situations varam nammada life la and organization aanu. അത് കോംപ്രമൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ക്യാൻ ഓൾട്ടർ ദ സിറ്റുവേഷൻ ബി വിൽ ടു കോംപ്രമൈസ് സോ ദാറ്റ് ഈസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് മന്ത്ര ഫോർ ദ ഓൾട്ടർ സിറ്റുവേഷൻ ക്യാൻ കോംപ്രമൈസ് ആൻഡ് അനദർ വൺ ഈസ് ദ ബി മോർ അസേർട്ടീവ് ദാറ്റ് മീൻസ് ഡോണ്ട് ടേക്ക് ദ ബാക്ക് സീറ്റ് ഇൻ യുവർ ലൈഫ് അത് നമ്മൾ എപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട് നമ്മൾ എന്ത് കാര്യമെങ്കിലും നമ്മൾ ബാക്ക് സീറ്റിൽ പോയിരിക്കാം നമ്മൾ മറ്റുള്ളവർ ചെയ്തോളും നമുക്ക് ചെയ്യേണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ പോയിരിക്കുന്ന സിറ്റുവേഷൻസ് അതിനെ ഓവർകം ചെയ്യുക ബി അസേർട്ടീവ് ആകുക നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക ദാറ്റ്സ് ഓൾഡ് സിറ്റ് അങ്ങനെ നമുക്ക് സിറ്റുവേഷൻ ഓൾട്ടർ ചെയ്യാൻ സാധിക്കും ആൻഡ് അനദർ വൺ ഇസ് മാനേജ് യുവർ ടൈം ബെറ്റർ ടൈം ഈസ് വെയ്റ്റ് ഫോർ നൺ സപ്പോസ് ദിസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് എലമെൻറ്റ് സോ അതുകൊണ്ട് സമയം ഒരിക്കലും നമുക്ക് മറ്റുള്ളവർക്കും വെയിറ്റ് ചെയ്യില്ല നിങ്ങൾ ടൈം വളരെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക ദാറ്റ്സ് ഓൾട്ടർ സിറ്റുവേഷൻ ഓക്കെ And these are the important element of altering of the situation. That's express your feeling instead of bottling them up. And we will do the compromise. Compromise and try here. Be more assertive. That means don't take the back seat in your life. And another one is manage your time better. That means manage here. Okay. And these are the important elements of altering situation. The first strategy is avoid unnecessary stress. Second one is alter the situation. And third one is adapt to stressor. എങ്ങനെ സ്ട്രെസ്സർ ആവാണ്ട് നമുക്ക് അഡാപ്റ്റ് ചെയ്യും മീൻസ് സ്ട്രെസ്സർ അല്ലാത്ത രീതിയിൽ മൂവ് ചെയ്യാൻ സാധിക്കും സോ വൺ ഈസ് ദ റീഫ്രെയിം യുവർ പ്രോബ്ലം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ട്രെസ്സ് കുറയ്ക്കുക നിങ്ങൾ ആ പ്രോബ്ലത്തെ വേറൊരു ഇതിൽ നോക്കിക്കാണും അല്ലെ നമുക്ക് ഒരുപാട് ഇഷ്യൂസ് വരാം പ്രശ്നങ്ങൾ വരാം ലൈഫിൻ്റെ ഇതിൽ അപ്പോൾ ആ ഒരു ഓർഗനൈസേഷനിലും വരാം അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പ്രോബ്ലത്തെ നമ്മൾ വേറെ രീതിയിൽ നോക്കി കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് സ്ട്രെസ് റിലീവ് ചെയ്യാൻ സാധിക്കും അഡാപ്റ്റ് ദ സ്ട്രെസ് കാരണം നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുക അതിന് പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നു പോകും ദറ്റ്സ് എ റീഫ്രെയിം യുവർ പ്രോബ്ലം ആൻഡ് സെക്കൻഡ് വൺ ഇസ് ലുക്ക് അറ്റ് ദ ബിഗ് പിക്ചർ ഒരു കാര്യം നമ്മൾ വേറെ ഒരു ഭാഗത്തോട് കാണാനായിട്ട് ശ്രമിക്കുക അപ്പം അങ്ങനെ നമുക്കൊരു കാര്യത്തിന് നല്ല രീതിയിൽ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ആവാണ്ട് മാറാൻ ശ്രമിക്കുക അഡാപ്റ്റ് ദ സ്ട്രെസ് ദാറ്റ്സ് എ ലുക്ക് അറ്റ് ദ ബിഗ് പിക്ചർ ഒരു കാര്യം നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് കാണാൻ ശ്രമിക്കുക ദെൻ അഡ്ജസ്റ്റ് യുവർ സ്റ്റാൻഡേർഡ് കാരണം പലപ്പോഴും ചില എല്ലാം കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നടന്നൊന്നും വരില്ല അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ആ സ്റ്റാൻഡേർഡ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യു ക്യാൻ ഈസിലി മാനേജ് യുവർ സ്ട്രെസ് അഡാപ്റ്റ് യുവർ സ്ട്രെസ് വിച്ച് യുവർ സ്റ്റാൻഡേർഡ് And focus on the positive. That means be positive, not to be negative. Be positive in your life. That is one of the important elements, focusing on the positive. Okay, this is another important adapt stressor. That's reframe your the problem. Look at the big picture of your life and your activity. And adjust your standard and focus on the positive side. That means be positive. Be positive in your life can be adapt to the stressor. And this is the important strategy. One is avoid unnecessary stress. And alter the situation and third one adopt the stressor and fourth one is accept the things you can't change and there is a possibility some feelings some things some elements you can't avoid in your life it's a routine activity it's a routine part of your behavior and one of the important elements stressing stress management strategy accept the thing you can't change certain factors you can't change in your life so you just try to accept these things or don't try to control uncontrollable this is one of the important നിങ്ങൾക്ക് issues control ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം അത് ഒരിക്കലും അൺകൺട്രോൾ മീൻസ് ഡോണ്ട് ട്രൈ ടു കൺട്രോൾ ദ അൺകൺട്രോളബിൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കരുത് അവിടേക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല ദറ്റ്സ് അക്സെപ്റ്റ് ദ തിങ്സ് യു കാൻ ചേഞ്ച് ലുക്ക് ഫോർ ദ അപ്സൈഡ് കാരണം നിങ്ങൾ എപ്പോഴും ഉന്നതങ്ങളിലേക്ക് മാത്രം ചിന്തിക്കുക താഴേക്ക് ചിന്തിക്കുന്നവരാവരുത് കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമുക്ക് നെഗറ്റീവ് സൈഡ് കൂടുതൽ ഫീൽ ചെയ്യാം ലുക്ക് ഫോർ ദ അപ്സൈഡ് ഷെയർ യുവർ ഫീലിംഗ് വിത്ത് യുവർ കൊളീഗ്സ് യുവർ ഫ്രണ്ട്സ് യുവർ ദ പാരൻസ് ദിസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് തിങ്സ് യു ക്യാൻ ചേഞ്ച് അല്ല നമുക്ക് ചില സിറ്റുവേഷൻ നമ്മളെപ്പോഴും ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പാടില്ല നമ്മൾ പുറത്ത് പറയാം അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നെഗറ്റീവായിട്ട് ബാധിക്കും അപ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടത് മാത്രം പറയാം ഷെയർ യുവർ ഫീലിങ്സ് Another one is the learn to forgive. Shemigam padikala forgive. Forgive is one of the important lessons in your life. You should learn to forgive. That is one of the important element or important strategies you control in your life. So learn to forgive.
Another one is free yourself from the negative energy. നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ലൈഫിൽ കൂടുതൽ കടന്നു വരാം. അത് നമ്മുടെ എനർജി ഫ്രീ ആയിട്ട് ശ്രമിക്കുക. ഫ്രീ യുവർ സെൽഫ് ഫ്രം ദ നെഗറ്റീവ് എനർജി. ഓക്കെ, ദീസ് ആർ ദി ഇമ്പോർട്ടൻറ്റ് എലമെൻറ്റ്സ് റിഗാർഡിംഗ് ദ ആസെപ്റ്റ് ദ തിങ്സ് യു ക്യാൻ ചേഞ്ച്. ആൻഡ് ഫൈനൽ വൺ, മേക്ക് ദ ടൈം ഫോർ ഫൺ ആൻഡ് റിലാക്സേഷൻ. അല്ലെ, നമ്മുടെ ലൈഫാണ് നമ്മൾ ഒരുപാട് റിലാക്സേഷന് വേണ്ടി ശ്രമിക്കണം. അല്ലെ, ഫൺ ക്രിയേറ്റ് ചെയ്യണം. ഓർഗനൈസേഷനാണെങ്കിൽ തന്നെ എങ്ങനെ നമുക്ക് മേക്ക് ദ ടൈം ഫോർ ദ ഫൺ ആൻഡ് റിലാക്സേഷൻ. As said, the aside relaxation day, നമുക്ക് എപ്പോഴും ജോലി മാത്രമല്ല റിലാക്സേഷൻ ആണ്, ഫാമിലി ആണെങ്കിൽ റിലാക്സേഷൻ ആവശ്യമാണ്. ഒരു റിലാക്സേഷൻ ടൈമിന് വേണ്ടി കൂടുതൽ ട്രൈ ചെയ്യുക, കണക്ട് വിത്ത് അതർ, മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, സംസാരിക്കുക. ദാറ്റ്സ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് എലമെൻറ്റ്. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോൾ, ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധിവരെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഐ ഡു സംതിങ് യു എൻജോയ് എവറി ഡേ. അത് ഐൻസ്റ്റീൻ സ്ട്രാറ്റജീസ്. ഐൻസ്റ്റീൻ ബിലീവ് ദറ്റ് ഡു സംതിങ് എൻജോയ് എവറി ഡേ ഇസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് സ്ട്രാറ്റജീസ് ഓഫ് ആൽബർട്ട് ഐൻസ്റ്റീൻ. You always think that there is something you enjoy every day. Therefore, you contact a lot of invention in the life. So you just try to something you enjoy every day. Last one, keep you as a sense of humor. It's very important element, sense of humor. Suppose a person commenting in a negative way, you can take it to positive. That is your sense of humor. That is one of the important element. You know, one of the important character that you built in the early stage. So keep your sense of humor. Okay, these are the element regarding the make the time for the fun and the relaxation. Okay, the one is set aside relaxation time, the connect with your others, do something you enjoy every day, keep your sense of humor. These are the important strategies for the stress management. So once again, the first one is avoid unnecessary stress, and then we learn how to say avoid the people who stress you out. And out of the situation, you can just try to adjust your situation, that be more assertive. And then adapt to stress, that means look at the things and look at the things as big picture. That's a adapt to stress. And accept the things you can't change. Some things you can't change in your life. So you just accept these things that you can't change in your life. And this is the important element. Don't try to absorb and don't try to control the uncontrollable. Just accept the things you can't change. And last one is make the time for the fun and relaxation. And that means you inbuilt your human sense of humor, something you enjoy every day, connect with others. These are the important element of the time for the fun and the relaxation. Okay, these are the stress management strategies relating with the stress. What's the stress? Stress means like a mental tension. And how to avoid the stress? And you can use stress management to try to avoid this stress. That means you can use a lot of the techniques to avoid the stress. That is a stress management strategy. Okay, this is stress management strategies. And after that's one of the important elements of workplace stress. Normally you're working in an organization, there's a lot of the chance of getting the stress. A workplace stress is a harmful physical emotional response that can happen when there is a conflict. The workplace stress is like a harmful and the physical emotion response that can happen when there is a conflict. അല്ല, നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന element ആണ്. It's a physical emotional response. പലപ്പോഴും സംഭവിക്കുന്നത് ഹാർംഫുൾ ആൻഡ് ഫിസിക്കൽ ഇമോഷണൽ റെസ്പോണ്ട് ദാറ്റ് ക്യാൻ ഹാപ്പൻ ഈവൻ ദർ ഈസ് എ കോൺഫ്ലിക്ട് ഇൻ യു ഓർഗനൈസ് ബിറ്റ്വീൻ ദ ഡിമാൻഡ് എംപ്ലോയീസ് ആൻഡ് എംപ്ലോയർ. നമുക്ക് ആ സമയത്ത് ഫീൽ ചെയ്യുന്ന എലമെൻ്റ് ആണ് ഈ വർക്ക് പ്ലേസിൽ സ്ട്രെസ് എന്ന് പറയുന്നത്. കാരണം ഒരു ഓർഗനൈസേഷനിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ മറ്റുള്ളവരുമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും. ആ കോൺഫ്ലിക്റ്റിൽ നിന്ന് വരുന്ന ഒരു എലമെൻ്റ് ആയിരിക്കും നമ്മുടെ വർക്ക് പ്ലേസ് സ്ട്രെസ്. സപ്പോസ് സ്ട്രെസ് ദർ ഇസ് എ കോൺഫ്ലിക്ട് ഇൻ ബിറ്റ്വീൻ ദ ബൂത്ത് എംപ്ലോയർ ആൻഡ് എംപ്ലോയി. എംപ്ലോയറും എംപ്ലോയും തമ്മിൽ കോൺഫ്ലിക്റ്റ് കൂടെ ആണ്. അത് എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. ദർ ഇസ് എ ലോട്ട് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ദ കോൺഫ്ലിക്ട്. ഒരുപാട് അവസരങ്ങൾ ഉണ്ട് അവിടെ. വെൻ സ്ട്രെസ് ഒക്കർ ഇൻ എമൗണ്ട് ദാറ്റ് യു ക്യാൻ ഹാൻഡിൽ ദ ടൈം ഇസ് ഫ്രം ദ വർക്ക് പ്ലേസ് സ്ട്രെസ്. വർക്ക് പ്ലേസ് സ്ട്രെസ്, ദിസ് സ്ട്രെസ് ഇസ് ഹാപ്പൻ ടു യു ദ വർക്ക് പ്ലേസ് ബിക്കോസ് ഓഫ് ദ കോൺഫ്ലിക്ട്. ആൻഡ് വെൻ ദ സ്ട്രെസ് ഇസ് ദിസ് ഒക്കർ ദ എമൗണ്ട് ദാറ്റ് യു ക്യാൻ ഹാൻഡിൽ, കാരണം നിങ്ങൾക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ട് വരും. അങ്ങനെ വരുന്ന സിറ്റുവേഷനെയാണ് വർക്ക് പ്ലേസ് സ്ട്രെസ് എന്ന് പറയാം. ദി സ്ട്രെസ് ഇസ് നോർമലി ഹാപ്പൻഡ് അറ്റ് യുവർ ദ വർക്ക് പ്ലേസ്. ദ ടൈം ഇസ് നോൺ ആസ് ദ വർക്ക് പ്ലേസ് പ്ലേസ് ഇറ്റ്സ് ലൈക്ക് എ ഹാംഫുൾ ആൻഡ് ഫിസിക്കൽ ഇമോഷൻ റെസ്പോൺസ് ദറ്റ് ക്യാൻ ഹാപ്പൻ വെൻ ദർ ഇസ് എ കോൺഫ്ലിക്ട് ബിറ്റ്വീൻ ദ ജോബ് ഡിമാൻഡ് ആൻഡ് എംപ്ലോയി ആൻഡ് എമൗണ്ട് ഓഫ് കൺട്രോളബിൾ എംപ്ലോയി ഹാസ് ഓവർ മീറ്റിംഗ് യു ദ ഡിമാൻഡ്. ദ ടൈം ഇസ് നോൺ ആസ് യുവർ ദ വർക്ക് പ്ലേസ് സ്ട്രെസ്. And what are the symptoms of the workplace? Suppose these are the symptoms regarding the workplace, work-related stress. What are the symptoms?
The one is the physical symptoms. ഫിസിക്കൽ സിംപ്റ്റംസ് ഒരുപാട് ഉണ്ടായിരിക്കും. സ്ട്രെസ് സിംപ്റ്റംസ് ഈ വർക്ക് പ്ലേസ് സ്ട്രെസ് വരെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. വൺ ഈസ് എ ഫിസിക്കൽ സിംപ്റ്റംസ്, ദറ്റ് മീൻസ് ദറ്റ്സ് എ ഫാറ്റിക്, മസ്കുലർ ടെൻഷൻ, ഹെഡ് ഏക്ക്, ദ ഹാർട്ട് പാൽപ്പുലേഷൻസ് ആൻഡ് സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടീസ്, ദെൻ ഗാസ്ട്രോളജിക്കൽ പ്രോബ്ലം, ഡെർമറ്റോളജിക്കൽ ഡിസോർഡേഴ്സ്, ഇതൊക്കെ നമുക്ക് ഫിസിക്കലായിട്ട് സംഭവിക്കുന്ന കാര്യം. ഈ ഫിസിക്കൽ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ ഹാർട്ട് പ്രോബ്ലംസ്, ഹെഡ് ഏക്സ് ഇതൊക്കെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഇതൊക്കെ നമുക്ക് ഫിസിക്കലായിട്ട് നമ്മുടെ വർക്കിൽ ഓട്ടോമാറ്റിക്കലി സ്ട്രെസ് വരാം. ദ വൺ ഈസ് എ ഫിസിക്കൽ സിംപ്റ്റംസ്. ഫിസിക്കൽ സിംപ്റ്റംസ് പല രീതിയിൽ നമുക്ക് വരാം അല്ലെ. ആ ഫിസിക്കൽ സിംപ്റ്റംസ് വരാനുള്ള ഒരു കാരണം വർക്കിൻ്റെ ഓവർ വർക്കിംഗ് കൊണ്ടായിരിക്കാം. ദ ഫിസിക്കൽ സിംപ്റ്റംസ് ഫാറ്റിക്, ദ റിപ്പീറ്റഡ് വർക്ക്, ദ ഹാർട്ട് പാൽപിറ്റേഷൻസ് ആൻഡ് ഹെഡ് ഏക്സ്, സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടീസ് ആൻഡ് ഗ്യാസ്ട്രോളജിക്കൽ പ്രോബ്ലം, ഡെർമറ്റോളജിക്കൽ പ്രോബ്ലം, ഇതൊക്കെ നമുക്ക് സിംപ്റ്റംസ് ആണ്. ദ സിംപ്റ്റംസ് ഓഫ് ദ വർക്ക് റിലേറ്റഡ് സ്ട്രെസ്. അനദർ ദ സൈക്കോളജിക്കൽ സിംപ്റ്റംസ്, ദ ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ, ദിസ് ഡിപ്രഷൻ, ആൻസൈറ്റീസ്, ഡിസ്കറേജ്മെൻറ്റ്, ഇറിറ്റബിൾ, ഇറിറ്റേറ്റ്, ഇറിറ്റേറ്റ് ചെയ്യുക, പെർമിഷൻസ്, ഫീലിംഗ് ഓഫ് ദ ബീങ് ഓവർ വെൽമിയഡ് ആൻഡ് ഓൾസോ ദ റിഡ്യൂസ് എബിലിറ്റി കോൺസെൻട്രേറ്റ് ടു മേക്ക് ദ ഡിസിഷൻ. അങ്ങനെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് നമുക്ക് ഒരുപാട് ബാധിക്കാം. ദറ്റ് ഇസ് സൈക്കോളജിക്കൽ സിംപ്റ്റംസ്. ദർ ഇസ് എ ഫിസിക്കൽ സിംപ്റ്റംസ് ആൻഡ് ദർ ഇസ് സൈക്കോളജിക്കൽ സിംപ്റ്റംസ്. ആൻഡ് ഫിസിക്കൽ സിംപ്റ്റംസ് ഇറ്റ് ഫാറ്റിക്, ദ മസ്കുലർ ടെൻഷൻസ് ആൻഡ് ഹെഡ് ഏക്ക് ആൻഡ് ഹാർട്ട് പ്രോബ്ലംസ് ആൻഡ് സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടീസ് ഒക്കെയും ഇസ് എ സിംപ്റ്റംസ് ആണ്, വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സിൻ്റെ സിംപ്റ്റംസ് ആണ്. ആൻഡ് സൈക്കോളജിക്കൽ സിംപ്റ്റംസുകളുണ്ട്, ഡിപ്രഷൻസ് വരാം, ഡിസ്കറേജ്മെൻറ്റ്, ഇറിറ്റേറ്റബിൾ, ഇതൊക്കെ നമുക്ക് സൈക്കോളജിക്കൽ സിംപ്റ്റംസ്, പാർട്ട് ഓഫ് ദ വർക്ക് റിലേറ്റഡ് സ്ട്രെസ്. ആൻഡ് തേർഡ് വൺ ഇസ് എ ബിഹേവിയർ സിംപ്റ്റംസ്. ബിഹേവിയർ സിംപ്റ്റംസുകൾ ഉണ്ടായിരിക്കാം. ദാറ്റ് ഇസ് എ ഇൻക്രീസ് ഇൻ യുവർ സിക്ക് ഡേയ്സ് ആൻഡ് ആബ്സെൻ്റീസം. കാരണം നിങ്ങൾ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് ആബ്സെൻറ്റ് വരാം. ഇൻസ് ഇൻക്രീസ് സിക്ക് ഡേയ്സ് ആൻഡ് ആബ്സെൻറ്റീസം, ദാറ്റ്സ് വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് സിംപ്റ്റം. അത് വർക്കുമായി വരുന്ന ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇറ്റ്സ് എ ബിഹേവിയർ സിംപ്റ്റമാണ്. കാരണം വർക്കിൽ നിങ്ങൾ സ്ട്രെസ് എന്നുള്ള ബിഹേവിയർ സിംപ്റ്റമാണ് നിങ്ങൾ സിക്ക് ഡേയ്സ് വരെ കൂടുതൽ ആബ്സെൻറ്റീസം വരെ. അഗ്രഷൻ, എല്ലാവരുടെയും എതിർത്ത് സംസാരിക്കുക. ദെൻ ഡിമിനിഷ്ഡ് ക്രിയേറ്റിവിറ്റി ആൻഡ് ഇനീഷ്യേറ്റീവ്. കാരണം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി താഴേക്ക് പോയിട്ട്, ഇനീഷ്യേറ്റീവ് കപ്പാസിറ്റി താഴേക്ക് പോവാം. ഡ്രോപ്പ് ഇൻ പെർഫോമൻസ്, പെർഫോമൻസ് താഴേക്ക് പോവാം. പ്രോബ്ലം വിത്ത് ഇൻ്റർ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ആയ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി ഇൻട്രാക്ഷൻ പ്രോബ്ലംസ് വന്നു. ആൻഡ് മൂഡ് സ്വിംഗിൽ മാറ്റങ്ങൾ സംഭവിക്കുക. ലോ ടോളറൻസസ്, പേഷ്യൻസ് നഷ്ടപ്പെടാം, മീൻസ് ക്ഷമശീലം നശിക്കുക. ഐസൊലേഷൻ, വ്യക്തിപരമായി ഒറ്റപ്പെടുത്തുക, ഇതൊക്കെ നിങ്ങൾ പലപ്പോൾ ഇങ്ങനെ ചിന്ത വരുന്നെങ്കിൽ അത് അവിടെയും നമുക്ക് സ്ട്രെസ്സിനുള്ള സിംപ്റ്റംസ് ആണ്. ദീസ് ആർ ദ ബിഹേവിയർ സിംപ്റ്റം. ആൻഡ് ത്രീ ടൈപ്സ് ഓഫ് സിംപ്റ്റംസ്. One is a physical symptoms, another one is a psychological symptoms, and third one is a behavioral symptom. These are the important symptoms of the work-related stress. And there is a physical, fatigue, headache, and heart problems. And psychological, anxiety, discouragement, permission, and feeling being overwhelmed. Overwhelmed, you know, adichamarthanamara feeling. Okay? And there is a behavioral symptom. There is an increase in sick days, aggression, then also absenteeism. Drop in your work performance and diminish the creativity and initiative capacity, mood swings. These are the symptoms regarding your the work related stress. Okay, the three types, the physical symptoms, psychological symptoms, and your the behavioral symptoms. These are symptoms relating the work related stress. Okay, and after that, the causes. What are the causes? Causes of the stress at work. Endukondaanu ningal workplace il stress undavala kaaranangal. One of the important long working hours, ഒരുപാട് സമയം ഒരു ഓർഗനൈസറിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. ത്രൂ ഔട്ട് യുവർ ദ ലൈഫ്, ലോങ് ഹവേഴ്സ് സ്പെൻഡിങ് ഇൻ യുവർ ദ ഓർഗനൈസേഷൻ ഇസ് വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് കോസസ് റിലേറ്റിംഗ് വിത്ത് സ്ട്രെസ് അറ്റ് വർക്ക്. വൺ ഈസ് എ ലോങ് അവേഴ്സ്. അനദർ വൺ ഇസ് ഹെവി വർക്ക് ലോഡ്. ഒരുപാട് കാര്യങ്ങൾ ഒരു ഓർഗനൈസ് ചെയ്യേണ്ടതായിട്ട് വരാം. ഒരുപാട് വർക്ക് ലോഡ്സ്, ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക, ഒരുപാട് ആക്ടിവിറ്റീസ് പെർഫോം ചെയ്യുക, ഹെവി വർക്ക് ലോഡ്. ദാറ്റ്സ് അനദർ കോസസ് ഫോർ ദ സ്ട്രെസ് അറ്റ് വർക്ക്. And third, change with organization. Organizational changes are both. Change within the organization. Because we change normal things, there are a lot of changes in organization. Change within organization. And tight deadlines. You have to report tight, means tight deadlines where works are complete. And change the duties. You have to duties to the changes. That's another important causes of stress at work. And lack of the, means job insecurity. Security is not there. കാരണം നിങ്ങൾ ജോബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫീലിങ്സ് അവിടെ ഒരു എന്തെങ്കിലും കിട്ടുമ്പോൾ ഒരു സെക്യൂരിറ്റി, ആ ഇൻസെക്യൂരിറ്റി സെക്യൂരിറ്റി ഇല്ലാതെ ഇൻസെക്യൂരിറ്റി വന്നു കഴിഞ്ഞാൽ ദാറ്റ്സ് അനദർ കോസ് ഓഫ് ദ സ്ട്രെസ് അറ്റ് വർക്ക്. എ ലാക്ക് ഓഫ് ഓട്ടോണോമി, ദാറ്റ് മീൻസ് ദറ്റ്സ് ഇൻഡിവിജ്വൽ തിങ്കിങ്, ദാറ്റ് മീൻസ് ഇറ്റ്സ് അബോളിഷിംഗ് ദ ഇൻഡിവിജ്വൽ തിങ്കിങ്, ദറ്റ്സ് ലാക്ക് ഓഫ് ഓട്ടോണോമി. ആൻഡ് ബോറിംഗ് ഓഫ് വർക്ക്, ദാറ്റ് മീൻസ് റിപ്പീറ്റഡ് വർക്ക് ചെയ്യുമ്പോൾ ബോറിയുള്ള പാസ്വേഡ് ഇസ് ബോറിംഗ്.
And the poor relation with the colleagues and bosses. നല്ല റിലേഷൻഷിപ്പ് ഇല്ലാണ്ടിരിക്കുക. ദർ ഇസ് എ പൂവർ റിലേഷൻ വിത്ത് ദ കൊളീഗ്സ് ആൻഡ് ദ ബോസസ്. ആൻഡ് ദർ ഇസ് എ ക്രൈസിസ് ഇൻസിഡൻസ് സച്ച് ആസ് ആം ഹോൾഡ് അപ്പ്. അങ്ങനെ മറ്റൊരു തമ്മിൽ നമ്മൾ സ്റ്റണ്ട് ഉണ്ടാവും എന്ന് പറയില്ലേ, അടികൂട ക്രൈസിസ് ഇൻസിഡൻസ് ഇൻസിഡൻസ് സംഭവിക്കുക. ദെൻ ഇൻസഫിഷ്യൻ സ്കിൽ ഫോർ ദ ജോബ്. നിങ്ങൾക്കൊരു വർക്ക് ചെയ്യാനുള്ള സ്കില്ലില്ല നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഒട്ടുമാർക്ക് നമുക്ക് അവിടെ സ്ട്രെസ് വരും. പിന്നെ ഓവർ സൂപ്പർവിഷൻ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരാളും ഒരുപാട് സമയം നിങ്ങളുടെ കാര്യങ്ങൾ വ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഇവിടെയൊക്കെ നമുക്ക് സ്ട്രെസ്സിനുള്ള പോസിബിലിറ്റീസ്. ഓവർ സൂപ്പർവിഷൻ ആൻഡ് ഇൻആഡിക്വേറ്റ് വർക്കിംഗ് എൻവയോൺമെന്റ്, നല്ല പ്രോപ്പർ എൻവയോൺമെന്റ് ഇല്ല, കാരണം മറ്റുള്ളവരുമായിട്ട് ഇഷ്യൂസുകൾ, അങ്ങനെ നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഇല്ല, ഇൻആഡിക്വേറ്റ് വർക്കിംഗ് എൻവയോൺമെന്റ്, ലാക്ക് ഓഫ് ദ പ്രോപ്പർ റിസോഴ്സസ്. നിങ്ങൾക്ക് വർക്ക് ചെയ്യുമ്പോൾ നല്ല റിസോഴ്സ് ഇല്ലാണ്ട് വരാം. ദസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ സപ്പോസ് ഐ ടി ഫീൽഡിൽ നല്ലൊരു ലാപ്ടോപ്പ് വേണം, നല്ല റിസോഴ്സ് വേണം, അതില്ലെങ്കിൽ നമുക്ക് ഇഷ്യൂസ് വരാം. ലാക്ക് ഓഫ് എക്യുപ്മെന്റ്സുകൾ ഇല്ലാണ്ട് വരാം. A few promotional opportunities, നിങ്ങൾക്ക് പ്രൊമോഷണൽ ഓപ്പർച്യൂണിറ്റി വളരെ കുറവായിരിക്കുക. പിന്നെ ഹരാസ്മെൻറ്റ്, ടോപ്പ് ലെവൽ മാനേജ്മെന്റ് ഒരുപാട് ഹരാസ്മെൻറ്റ്, ഡിസ്ക്രിമിനേഷൻ, നിങ്ങളുടെ മറ്റുള്ളവരെ ഡിസ്ക്രിമിനേറ്റ് നിർത്തുക, നിങ്ങളുടെ പെർഫോമൻസ് ആകുള്ളവർ, നിങ്ങളുടെ പെർഫോമൻസ് മുകളിലുള്ളവർ, ഇത്തരം ഡിസ്ക്രിമിനേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. ദീസ് ആർ ദ കോസസ് ഓഫ് ദ സ്ട്രെസ് അറ്റ് വർക്ക്. ഓക്കെ, ദീസ് ആർ ദ കോസസ് ഓഫ് ദ സ്ട്രെസ് അറ്റ് വർക്ക്. വൺ ഈസ് ലോങ് വർക്കിംഗ് അവേഴ്സ്, ഹെവി വർക്ക് ലോഡ്, ചേഞ്ച് വിത്ത് ഓർഗനൈസേഷൻ, ദ ടൈറ്റ് ഡെഡ്ലൈൻസ്, ചേഞ്ച് ദ ഡ്യൂട്ടി, ജോബ് ഇൻസെക്യൂരിറ്റി, ലാക്ക് ഓഫ് ഓട്ടോണമി ആൻഡ് ബോറിംഗ് ഓഫ് വർക്ക്, ആ പൂർ റിലേഷൻഷിപ്പ് വിത്ത് കോളീഗ്സ് ആൻഡ് ബോസസ്, ക്രൈസിസ് ഇൻസിഡൻസ്, ഇൻസഫിഷ്യൻറ്റ് സ്കിൽ, ഓവർ സൂപ്പർവിഷൻ, ഇൻആഡിക്വേറ്റ് വർക്കിംഗ് എൻവയോൺമെന്റ്, ലാക്ക് ഓഫ് ദ പ്രോപ്പർ റിസോഴ്സസ്, ലാക്ക് ഓഫ് എക്യുപ്മെന്റ്, എ ഫ്യൂ പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റി, ഹരാസ്മെന്റ്, ഡിസ്ക്രിമിനേഷൻ. ദീസ് ആർ ദ ഇമ്പോർട്ടൻ്റ് കോസസ് സ്ട്രെസ് അറ്റ് വർക്ക്. ഓക്കെ, ആൻഡ് വാട്ട് ഇസ് സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ്? ദിസ് ദർ ഇസ് ലോട്ട് ഓഫ് സ്ട്രെസ്. നമ്മൾ പറഞ്ഞു ഒരുപാട് സ്ട്രെസ് ഒരു ഓർഗനൈസേഷനും എവിടെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ആൻഡ് ഹൗ ടു ഓവർകം ദിസ് സ്ട്രെസ്? ഇനി ടു ഓവർകം ദിസ് സ്ട്രെസ് വി ആർ യൂസിങ് ദി സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്. സ്ട്രെസ് മാനേജ്മെന്റ് ഇസ് ലൈക്ക് എ ടെക്നിക് ടു റിഡ്യൂസ് ദ സ്ട്രെസ്. ആൻഡ് വട്ട് ഇമ്പോർട്ടൻ്റ് ടെക്നിക്സ് ആർ യൂസ്ഡ് ഫോർ സ്ട്രെസ് മാനേജ്മെന്റ്? ഐ ബി ഡിസ്കസിംഗ് സം ഇമ്പോർട്ടൻ്റ് മെത്തേഡ്സ് ആർ യൂസ്ഡ് ഫോർ റിഡ്യൂസിംഗ് സ്ട്രെസ്. ദിസ് ടെക്നിക്സ് ഇസ് നോട്ട് എസ് സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്. ദ ഫസ്റ്റ്, മെഡിറ്റേറ്റ്. Meditation is very important element. You can meditate, you can control your stress. The first you meditate, meditation kuda let promote you. Meditate, yoga, meditation is a combined activity. So meditation is one of the important element to managing your stress. And breathing exercise. Suppose in the early morning, just start your breathing exercise. Suppose whenever you feel the stress, you just start the breathing exercise. A long breathing. You can control your stress. You can change yourself. So breathing exercise. And yoga and healthy diet. Start yoga. Yoga is a part of the meditation. Sometimes it's connected with the meditation. And the proper dieting. Suppose vegetarians, attitude develop here. It can be controlled. Your anger and the emotions. Yoga and healthy diet. And keep the positive attitude. Another one is keep the positive attitude. That means everything is taken as positive moments. It's a keep the positive attitude. And socialization and supporting conversation. മറ്റുള്ളവർ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, സോഷ്യലൈസേഷൻ, സപ്പോർട്ടി കോൺവെർസേഷൻ, ദറ്റ്സ് എ പാർട്ട് ഓഫ് ദ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്. ആൻഡ് ബി സപ്പോസ് യു ആർ ഇൻട്രാക്ടിങ് ദ സോഷ്യലി, യു ക്യാൻ കൺട്രോൾ യുവർ സ്ട്രെസ്. സോഷ്യലൈസേഷൻ, സപ്പോർട്ടി കോൺവെർസേഷൻ, ആക്സെപ്റ്റ് ദാറ്റ് ദേർ ആർ ഇവൻറ്റ് ദാറ്റ് യു ക്യാൻ കൺട്രോൾ. മനസ്സിലാക്കി ചില ഇഷ്യൂസ് നിങ്ങളെ കൊണ്ട് പറ്റില്ല, അത് ക്യാൻ ബി ആക്സെപ്റ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ബി അസേർട്ടീവ്, നമ്മൾ പറഞ്ഞില്ലേ, നല്ല പോസിറ്റീവ് സൈഡ്സ് എടുത്തുകൊണ്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റഡ് അഗ്രസീവ് ആയി കഴിഞ്ഞാൽ ഇഷ്യൂസ് കൂടുതൽ സംഭവിക്കാം. സോ ഇസ് ലൈക്ക് ബി അസേർട്ടീവ് ആൻഡ് ഈറ്റ് ഹെൽത്തി ആൻഡ് വെൽ ബാലൻസ്ഡ് മീൽസ്. നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ദറ്റ്സ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ്. ഈറ്റ് ഹെൽത്തി ആൻഡ് വെൽ ബാലൻസ്ഡ് മീൽസ് ഇസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ്. അല്ലേ, സപ്പോസ് ബ്രാഹ്മിൻസ് കൾച്ചർ ഇസ് ഓൾസോ റിലേറ്റിംഗ് വിത്ത് ദ വെജിറ്റേറിയൻ കൾച്ചർ. ദ ക്യാൻ ഈസ് ദ ഹാൻഡിൽ സിറ്റുവേഷൻസ് കമ്പയർഡ് ടു ദ സ്റ്റഡി ഷോസ് ദാറ്റ് ദ ക്യാൻ കൺട്രോൾ ദ സിറ്റുവേഷൻ. And another one, learn to manage your time more effectively. I said earlier, just try to effectively utilize your time. Just learn manage time you were more efficiently. This stress management technique. Set the limit approximately to say no request would create the excessive stress in your life. ചില സിറ്റുവേഷൻ നമുക്ക് നോ പറയേണ്ട കൊടുത്ത് നോ പറയാനായിട്ട് ശ്രമിക്കണം. നോ പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് പിന്നെ അതിനെ എസ്സാക്കി മാറ്റരുത്. നോ പറഞ്ഞ ലൈഫിലെ ചില സിറ്റുവേഷൻ നമ്മൾ നോ പറയേണ്ടതായിട്ട് വരും. അവിടെ നോ പറയാൻ ശ്രമിക്കുക. മേക്ക് ദ ടൈം ഫോർ ദ ഹോബീസ്, ഇൻട്രസ്റ്റ്, റിലാക്സേഷൻസ്. അല്ല, നമ്മൾ പറയാറില്ല എപ്പോഴും നമുക്ക് ഹോബീസ് ഉണ്ടായിരിക്കണം, ഇൻട്രസ്റ്റുകൾ ഉണ്ടായിരിക്കണം, റിലാക്സേഷൻസ് ഉണ്ടായിരിക്കണം. ദർ ഇസ് സ്ട്രെസ് മാനേജ്മെന്റ്. ദിസ് മേക്ക് ദ ടൈം ഫോർ ഹോബീസ്, ഇൻട്രസ്റ്റ്,
ആൻഡ് റിലാക്സേഷൻസ് ആൻഡ് ഗെറ്റ് ഇനഫ് റെസ്റ്റ് ആൻഡ് സ്ലീപ്പ്. അല്ലെ, നിങ്ങൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം, ഉറങ്ങണം. ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് അതും നമുക്ക് ഡിസോർഡറാണ്, ഫിസിക്കൽ ഡിസോർഡേഴ്സ് കൂടുതലായിട്ട് വരാം, സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് വരാം. ദിസ് ഗെറ്റ് റെസ്റ്റ് ആൻഡ് സ്ലീപ്പ്. Don't rely on alcohol, drugs, and the compulsive behavior to reduce stress. അത് പലപ്പോഴും നമുക്ക് ലഹരി മരുന്നുകൾ കൂടുതൽ യൂസ് ചെയ്യും, ആൽക്കഹോൾ കൂടുതൽ യൂസ് ചെയ്യുക, അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യും. പക്ഷെ അതൊക്കെ നല്ലൊരു നല്ല ടെക്നിക്കല്ല, അതിലൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പാടില്ല. ജസ് ഡോണ്ട് റിലൈ ഓൺ ആൽക്കഹോൾ, ഡ്രഗ്സ് ആൻഡ് കമ്പൽസീവ് ബിഹേവിയർ ടു റെഡ്യൂസ് സ്ട്രെസ്. ഓക്കെ, ദാറ്റ്സ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് എലമെൻറ്റ്. ആൻഡ് സീക്ക് ഔട്ട് ദ സോഷ്യൽ സപ്പോർട്ട്. ഇത് സ്പെൻഡ് ഇനഫ് ടൈം വിത്ത് ദോസ് യു ആർ എൻജോയ്. അല്ലെ, നമ്മൾ പറഞ്ഞു സോഷ്യൽ ലിവിംഗ് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുക, സൊസൈറ്റിക്കലായിട്ട് ആൾക്കാരായിട്ട് കൂടുതൽ സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഇങ്ങനെയൊക്കെ നമുക്ക് സ്ട്രെസ് ഒരു പരിധി വരെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ദീസ് ആർ ദി സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നീക്സ്. ദാറ്റ് മീൻസ് ജസ്റ്റ് ട്രൈ ടു യോഗ, മെഡിറ്റേഷൻ ആൻഡ് എക്സസൈസ്, ബ്രീതിങ് എക്സസൈസ്, ഹോബി ആൻഡ് ടോക്കിംഗ് വിത്ത് അതേഴ്സ് ആൻഡ് സോഷ്യലൈസേഷൻ. യു ക്യാൻ ഏബിൾ ടു കൺട്രോൾ യുവർ സ്ട്രെസ്. ഓക്കെ, ലെറ്റ് മീ കൺക്ലൂഡ്. ദ ഫസ്റ്റ് വി ഡിസ്കസ് വട്ട് യു മീൻ ബൈ ദ ടേം യൂസ് യുവർ സ്ട്രെസ്. അടുത്ത സ്ട്രെസ്, സ്ട്രെസ് ഈസ് ലൈക്ക് എ മെന്റൽ ടെൻഷൻ കോസ്ഡ് ബൈ ഡിമാൻഡിങ് ടാക്സിങ് ബേർഡൻ സം സർക്കംസ്റ്റാൻസസ് ആൻഡ് ദിസ് ഇസ് സ്ട്രെസ്. ആൻഡ് വട്ട് ഇസ് സ്ട്രെസ് മാനേജ്മെന്റ്? സ്ട്രെസ് മാനേജ്മെന്റ് ഇസ് ലൈക്ക് എ ടെക്നിക് സൈക്കോതെറാപ്പി എയിം ടു കൺട്രോൾ ദ വൺ പേഴ്സൺ സ്ട്രെസ്. ദ ടീം ഇസ് നോൺ എസ് സ്ട്രെസ് മാനേജ്മെന്റ്. ആൻഡ് ദീസ് ആർ ദ സ്ട്രെസ് മാനേജ്മെന്റ് സ്ട്രാറ്റജി. ദസ് അവോയ്ഡ് അൺനെസറി സ്ട്രെസ്, ആൾട്ടർ ദ സിറ്റുവേഷൻ, അഡോപ്റ്റ് ദ സ്ട്രെസ്, and accept things you can't change, make the time for the fun and relaxation. This stress management strategy, and one of the important elements of workplace stress, is like a harmful physical emotional response that can happen when there is a conflict. That's a workplace stress. And the symptoms of the work related stress, there's the physical symptoms, psychological symptoms, behavioral symptoms. These are the important symptoms are relating with your work related stress. And this causes long hours and heavy workload, tight schedules, boring of the work, lack of the poor resources, equipment, harassment, discrimination. This is the cause of the stress at work. This is a stress management strategy. You can meditate, breathing, yoga exercise, and socialization, and healthy diet. These are the important techniques you can control your stress management. Okay, so one thing you just try to understand that the stress is normally happening in the workplace. As a good person, you try to reduce the stress through your own practice. You just try to practice your yoga, then breathing exercise, meditation to control your stress. These are the modern techniques used for controlling your stress. Okay, anyway, thank you. Thank you so much and thank you for watching me.